സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റോക്കിംഗ് ഫ്ലവർ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്റ്റോക്കിംഗ് ഫ്ലവർ എന്ന് പറയുമ്പോൾ കുറെ പേർക്കൊക്കെ അറിയാക്കി, പക്ഷെ അറിയാത്ത കുറെ കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ട് ഇന്ന് കാണിച്ചു തരുന്നുണ്ട്. എല്ലാ വീഡിയോയിലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ല് വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നാൽ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുടങ്ങാതെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ സ്റ്റോക്കിംഗ് ഫ്ലവർ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് സോക്സ് ആണ്. നല്ല ഫ്ലെക്സിബിൾ ഫ്ലവർ മേക്കിംഗ് സോക്സ് ആണ്. കണ്ടില്ല, നമുക്ക് നല്ല വലിപ്പം വലിച്ചിങ്ങനെ എടുക്കാം. ഇത് എല്ലാ ക്രാഫ്റ്റ് ഷോപ്പിലും അവൈലബിൾ ആണ്. പല കളറിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സംഭവമാണിത്. പിന്നെ വേണ്ടുന്നത് സിസറാണ്. ഇതെല്ലാ സംഭവം എല്ലാം നമുക്ക് ചെയ്യുമ്പോഴും ആവശ്യമുള്ളതാണ് ഈ സിസർ. പിന്നെ വേണ്ടുന്നത് ഫ്ലോറൽ ടേപ്പ് ആണ്. ഇത് ഫ്ലവർ മേക്കിംഗ് ടേപ്പ്. ഇത് നമുക്ക് ഗ്രീൻ ടേപ്പ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ നമുക്ക് ഇത് വേണം. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ ഫ്ലവർ മേക്കിങ്ങിൻ്റെ വയറാണ് കമ്പി. അപ്പം അതും എടുത്തിട്ടുണ്ട് കുറച്ച്. ഇത് ഗോൾഡ് കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് സിൽവറൊക്കെ അവൈലബിൾ ആണ് ഷോപ്പിൽ. പിന്നെ നമുക്ക് വേണ്ടുന്നത് ആർട്ടിഫിഷ്യൽ ലീഫാണ്. ഞാനിപ്പോൾ ആർട്ടിഫിഷ്യൽ ലീഫ് എടുത്തതേ ഉള്ളൂ. ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് കമ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്, ഒരു ലീഫ് ചെയ്തെടുക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അത് തന്നെ യൂസ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതുണ്ടായതുകൊണ്ട് ഞാൻ ഇത് എടുത്തതേ ഉള്ളൂ. പിന്നെ നമുക്ക് പിപ്സ് വേണം. ഇത് നമുക്ക് ഫ്ലവറിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് പിപ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ നമ്മുടെ ഫ്ലവർ മേക്കിംഗ് കമ്പി എടുക്കണം. കമ്പി എടുത്തിട്ട് നമ്മുടെ ഇതുപോലെ നമ്മുടെ ഒരു ഉദ്ദേശം പോലെ നമ്മളിങ്ങനെ വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു പെറ്റല് കിട്ടും. പിന്നെ നമുക്കത് വെച്ച് സോക്സ് വെച്ച് കവർ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഈ ഇതേപോലെ ചെയ്താൽ മതി. അതാകുമ്പം നമുക്ക് ആ കമ്പി അധികം വേസ്റ്റ് ആവില്ല. നമ്മളൊരു ഉദ്ദേശം വെച്ച് ചെയ്യുമ്പോൾ അധികം വേസ്റ്റ് ആവത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു നമ്മൾ ഇത് വെച്ച് നമുക്ക് ഏത് എത്ര അളവിലുള്ള പെറ്റലാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് വെച്ച് കട്ട് ചെയ്തെടുക്കണം നമ്മുടെ കമ്പി ആദ്യം. ഞാനിതുപോലെ കുറേ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് ജോയിൻ്റ് ചെയ്ത് ഒരു പെറ്റലാക്കത്തേ ഉള്ളൂ. കണ്ടില്ല, ഇങ്ങനെ ജോയിൻ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു പെറ്റൽ കിട്ടും. അങ്ങനെ നമുക്ക് കുറച്ചുണ്ടാക്കിയെടുക്കാം. അങ്ങനെ കുറേ കമ്പികൾ ഇതുപോലെ പെറ്റലുണ്ടാക്കാനുള്ള കമ്പികൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സോക്സ് വെച്ച് കവർ ചെയ്യണം. എന്നാലേ നമ്മുടെ പെറ്റൽ റെഡി ആവും. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സോക്സ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു അറ്റത്ത് വെച്ച് നമ്മൾ ചെയ്യാവുള്ളു. ഒന്നും നമ്മൾ വേസ്റ്റ് ചെയ്യരുത്. ഈ സോക്സിൽ നിന്ന് ഒരു പീസ് പോലും നമ്മൾ വേസ്റ്റ് ചെയ്യരുത്. ആ അതുപോലെ നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അറ്റത്തു നിന്നാണ് നമ്മൾ ആദ്യം തുടങ്ങേണ്ടത്. അപ്പം നമ്മളിതേ ഇതുപോലെ ഇങ്ങനെ അറ്റത്ത് നിന്ന് പിടിച്ച് ഈ ഒരു കമ്പിയിൽ നമുക്കൊന്ന് കവർ ചെയ്യണം. കവർ ചെയ്തിട്ട് ഒരു ത്രെഡ് വേണം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എടുക്കുന്ന ത്രെഡില്ലേ, ഇത് അതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലായിരുന്നു. ആദ്യം സാധനങ്ങളെല്ലാം കാണിച്ചു തന്ന കൂട്ടത്തിൽ കാണിച്ചു തന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അത് നമുക്കൊരെണ്ണം വേണം. അത് വെച്ച് നമ്മൾ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ട് നമുക്കതുപോലെ കുറേ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ കുറേ പെറ്റലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുറേ അല്ല, നമുക്ക് ഏഴെണ്ണമായിരുന്നു ഒരു ഫ്ലവറിന് വേണ്ടുന്നത്. അത് അത്രയും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നാല് വലുതും ബാക്കി മൂന്ന് ചെറുതും ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്കിത് അറേഞ്ച് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ അതിനായിട്ടുള്ള കമ്പി എടുക്കണം. ഇതിൽ നിന്ന് നമ്മൾ അളവിനുള്ള കമ്പി എടുക്കാം. നമുക്ക് എത്രയാണ് ഇതിൻ്റെ സ്റ്റെമ്മ് വേണ്ടതെന്ന് വെച്ചാൽ ആ അളവിനുള്ള കമ്പി കട്ട് ചെയ്യാം. കണ്ടില്ല, അപ്പോൾ ഞാൻ എനിക്ക് ഇത്രയും ഒരളവാണ് വേണ്ടുന്നത്. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇനി നമ്മൾ ഇത് അറേഞ്ച് ചെയ്യണം. ഈ പെറ്റൽസ് എല്ലാം ഈ ഒരു ഫ്ലവർ ആക്കി ഇതിലോട്ട് അറേഞ്ച് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് പിപ്സ് എടുക്കാം. ഞാൻ കുറച്ച് പിപ്സ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കാണാൻ പറ്റത്തില്ല, അത് എത്ര പൊടിയാണ് സാധനം. ഇനി നമ്മൾ ഒരു പെറ്റൽ എടുക്കണം. ആദ്യം ഒരു പെറ്റൽ ഏറ്റവും സ്മാള് നോക്കിയാണ് ആദ്യം എടുക്കേണ്ടത്. നമ്മൾ ഇതിൽ നിന്ന് ഏറ്റവും സ്മാള് ഇതാണ്. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ ഈ ഒരു എടുത്ത പെറ്റൽ ജസ്റ്റ് ഇപ്പം ഇത്രയുമാണ് നമുക്ക് ഒരു പിപ്സിൻ്റെ ഇത്രയും രണ്ടിടത്തും ഇങ്ങനെ കാണും. അത് രണ്ടുകൂടി നമ്മൾ മടക്കി പിടിക്കണം. അപ്പോൾ നമുക്ക് ഒരെണ്ണത്തിന് ഇരട്ടി കിട്ടും. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ മടക്കി പിടിച്ച് അപ്പോൾ മൂന്നെണ്ണമാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ആറെണ്ണം കിട്ടും. അപ്പോൾ ഞാൻ ഇതേപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏറ്റവും ചെറിയ പെറ്റൽ എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഇവിടെ ആയിട്ട് നമ്മളിത് ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾക്ക് കമ്പി വെച്ച് ചുറ്റുകയോ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത ത്രെഡ് വെച്ച് ചുറ്റുകയോ ചെയ്യാം. അങ്ങനെ നമുക്ക് എല്ലാം അറേഞ്ച് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ പെറ്റലും അറേഞ്ച് ചെയ്തൊരു ഫ്ലവർ ആക്കി എടുത്തിട്ടുണ്ട്. പിപ്സ് ഇതിൻ്റെ നടുക്ക് വെച്ചു. പിന്നെ നമ്മൾ ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള ആദ്യം ഉണ്ടാക്കിയതല്ല, നമ്മുടെ കുഞ്ഞ് പെറ്റലെല്ലാം ആദ്യം വെച്ചു. പിന്നെ ബാക്കിയുള്ള നാല് പെറ്റല് ഇങ്ങനെ ബാക്കിലോട്ട് വെച്ചു. ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇതുപോലെ ആക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പോലെ വെക്കുകയോ അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് വെക്കാം. കാരണം നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഫ്ലവറാണിത്.
ഇനി നമുക്ക് ഇതിനെ സ്റ്റെം വെച്ച് കൊടുക്കണം അപ്പോൾ നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്ന നമ്മുടെ കമ്പി ഇല്ലേ അത് എടുക്കാം നമ്മൾ കട്ട് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ കമ്പി എടുത്ത് ജസ്റ്റ് ഇങ്ങനെ രണ്ട് വട്ടം ഇങ്ങനെ ചുറ്റുകയോ അല്ലെങ്കിൽ ഇങ്ങനെ വെച്ച് നമ്മൾ ത്രെഡ് വെച്ച് ജസ്റ്റ് ചുറ്റി കൊടുക്കുകയോ ചെയ്യാം അപ്പോൾ ഞാൻ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും നന്നായിട്ട് ഇരുന്നോളും കണ്ടില്ലേ ഇനി നമ്മൾ ഇത് നന്നായിട്ടൊന്ന് വിടർത്തി കൊടുക്കണം ഈ ഏഴ് ലീഫ് നന്നായിട്ടൊന്ന് വിടർത്തി കൊടുക്കാം ഇനി നമുക്കിത് ഫ്ലോറൽ ടേപ്പ് വെച്ച് ഫുള്ളൊന്ന് ചുറ്റിയെടുക്കാം ഞാൻ ഫ്ലോറൽ ടേപ്പും ചുറ്റിക്കൊടുത്തു പിന്നെ ലീഫും വെച്ച് കൊടുത്തിട്ടുണ്ട് മൂന്ന് ലീഫാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് ലീഫ് നിങ്ങളുടെ ഇഷ്ടം പോലെ വെച്ച് കൊടുക്കാം കണ്ടില്ലേ അപ്പോൾ നമ്മുടെ ക്യൂട്ട് ആയിട്ടുള്ള അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ റെഡി ആയിട്ടുണ്ട് ഇതുപോലെ ഞാൻ ഓരോന്നും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നെ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇത് ഇതുപോലെ ചെയ്തതാണ് കാരണം ഇത് എനിക്ക് രണ്ട് മൂന്ന് ലീഫൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ളൂ ഇതിനൊക്കെ ചെറുതായിട്ട് രണ്ട് മൂന്ന് ലീഫൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ളൂ കാരണം എൻ്റെ കയ്യിൽ അപ്പം സോക്സ് ഇല്ലായിരുന്നു അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ ചെയ്തെടുത്തതാണ് ഇത് കണ്ടില്ലേ ഇത് നല്ല ഇത് നല്ല ഭംഗിയുണ്ട് ഇത് പിന്നെ ബ്ലാക്ക് കളറാണ് അതുകൊണ്ടാണ് അത്ര എടുത്തറിയാത്തത് പക്ഷേ ഇത് കണ്ടില്ലേ ഇതും നല്ല പൊളിയായിട്ടുണ്ട് ഇനി നമുക്ക് എന്തെങ്കിലും ഫ്ലവർ വേസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നല്ല ഒരുപാട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അറേഞ്ച് ചെയ്തിട്ട് നല്ല സൂപ്പറായിരിക്കും നമുക്ക് ഇത് ഇളകിപ്പോയി കണ്ടിട്ടോ ഇത് ഇതിൻ്റെ അല്ല നല്ല സൂപ്പറായിരിക്കും കാണാനായിട്ട് അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം അതുപോലെ എങ്ങനെയുണ്ടെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സ് വഴി എന്നെ അറിയിക്കണം പിന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ ബൈ.